ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. വേറൊന്നല്ല, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു ലാപ്ടോപ്പ് ബാഗിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് വൈകിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. ഞാൻ നിങ്ങൾക്കതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ബാഗാണ് നമ്മുടെ ഈ ഒരു ബാഗ്. അപ്പോൾ നമുക്ക് നോക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈനും അതുപോലെ തന്നെ ഇവിടെ രണ്ട് സൈഡിൽ നമുക്ക് ക്ലിപ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ബാഗിൻ്റെ ഫാബ്രിക് ഒരു പ്രത്യേക തരം ഫാബ്രിക്കാണ്, അതായത് വാട്ടർ റെസിസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഫാബ്രിക്. അതുപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി സിബാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഞാനിത് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പോക്കറ്റ് ആണുള്ളത്. ഇതിൽ തന്നെ ഒരുപാട് സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സെക്കൻഡ് ഏരിയ നോക്കി കഴിഞ്ഞാലും ഇവിടെ അത്യാവശ്യത്തിന് സ്പേഷ്യസ് ആണ്. ഈ ഒരു ബാഗിൻ്റെ വേറൊരു പെക്യുലാരിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 25 ലിറ്റേഴ്സ് കപ്പാസിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ലാപ്ടോപ്പ് സേഫായിട്ട് വയ്ക്കാം. അതുപോലെ തന്നെ ഇവിടെയും ഒരു ചെറിയൊരു പോക്കറ്റ് അവൈലബിൾ ആണ്. ഈവൻ ഷോൾഡർ സ്ട്രാപ്പിൽ പോലും ഒരു എമർജൻസി പോക്കറ്റ് വെച്ചിരിക്കുന്നതാണ്. എന്തെങ്കിലും എമർജൻസി ആയിട്ട് നമുക്ക് ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ബോട്ടിൽസ് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ നമുക്ക് ഇവിടെ ഒരു ഏരിയ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ ഒരു സിബ് അവൈലബിൾ ആണ്, ഒരു ഏരിയ അവൈലബിൾ ആണ്. ഇതെല്ലാം പിന്നെ ഏറ്റവും അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യം, വാറണ്ടി ഉള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ്. 1 ഇയർ വാറണ്ടി ഈ ഒരു പ്രോഡക്റ്റിനുണ്ട്. സൂപ്പർബായിട്ടുള്ള ഡിസൈനും അതുപോലെ തന്നെ ശരിക്കും ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു ബാഗാണ്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കി നോക്കുക. താങ്ക്